ഇന്ത്യ വൈവിധ്യങ്ങളുടെ കലവറയെന്ന് പൊതുവെ പറയാറുണ്ട്. വൈവിധ്യങ്ങളായ ഭൂപ്രദേശങ്ങളും മതങ്ങളും ജാതികളും ഭാഷകളും സംസ്കാരങ്ങളും എല്ലാം ഇടകലർന്നതാണ് നമ്മുടെ ഇന്ത്യ. കാലാവസ്ഥ പോലും ഇന്ത്യയിൽ വിഭിന്നമാണ്. മഹത്തായ പാരമ്പര്യം പേർന്ന സംസ്കാരത്തിൻ്റെ ഉടമകളാണ് നാം എന്ന് സ്വയം അഭിമാനിക്കുകയും അഹങ്കരിക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ ഇന്ത്യക്കാർ. എന്നാൽ ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കാൻ ഇന്ത്യക്കാർ ആഗ്രഹിക്കുന്നില്ലേ? ഇല്ലെന്നാണ് ചില കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഈ മഹാരാജ്യത്തെ ഭൂരിപക്ഷമെന്നല്ല ഈ പറയുന്നത്, പക്ഷേ നല്ലൊരു ശതമാനം ആളുകളും ഇവിടെ നിന്നും മറ്റേതെങ്കിലും സ്ഥലത്ത് പോയി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, അല്ലെങ്കിൽ അവിടെ സ്ഥിരതാമസമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിനിടെ മാത്രം ഇന്ത്യൻ പൗരത്വം വേണ്ടെന്ന് വെച്ചത് 16 ലക്ഷം ആളുകളാണ്. കഴിഞ്ഞ വർഷം മാത്രം 2,25,620 പേർ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറി. ഗോവ, പഞ്ചാബ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര, കേരളം, തമിഴ്നാട്, ഡൽഹി, ചണ്ഡീഗഡ് എന്നീ 8 സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വിദേശത്തേക്ക് കുടിയേറുന്നത്. 2011-ന് 2022 70,000-ത്തോളം ഇന്ത്യക്കാർ പാസ്പോർട്ട് സറണ്ടർ ചെയ്തതെന്നാണ് കണക്ക്. ഈ കാലയളവിൽ ഉപേക്ഷിച്ച 69,303 പാസ്പോർട്ടുകളിൽ 40.45% ഗോവയിലെ റീജിയണൽ പാസ്പോർട്ട് ഓഫീസിലാണത്രേ സറണ്ടർ ചെയ്തത്. 28,031 പാസ്പോർട്ടുകളാണ് ഗോവയിലെ റീജിയണൽ പാസ്പോർട്ട് ഓഫീസിൽ തിരിച്ചേൽപ്പിച്ചത്. ആകെ തിരിച്ചേൽപ്പിച്ച പാസ്പോർട്ടുകളുടെ 40.45% ഞാനീ പറഞ്ഞ കണക്ക്. ഇന്ത്യ ഉപേക്ഷിക്കുന്നവരിൽ തൊട്ടു പിന്നിൽ പഞ്ചാബാണ്. പഞ്ചാബിനും ചണ്ഡീഗഡ് കേന്ദ്രഭരണ പ്രദേശത്തുമായി 9,567 പാസ്പോർട്ടുകൾ തിരിച്ചേൽപ്പിച്ചു. ഗുജറാത്താണ് 3rd സ്ഥാനം കൈയാളുന്നത്. അഹമ്മദാബാദിലെയും അതുപോലെ സൂറത്തിലെയും റീജിയണൽ പാസ്പോർട്ട് ഓഫീസുകളിൽ ഇക്കാലയളവിൽ തിരിച്ചേൽപ്പിച്ചത് 8,918 പാസ്പോർട്ടുകളാണ്. തൊട്ടു പിന്നാലെ മഹാരാഷ്ട്രയുമുണ്ട്. മഹാരാഷ്ട്രയിലെ നാഗ്പൂർ, പൂനെ, മുംബൈ എന്നിവിടങ്ങളിലെ പാസ്പോർട്ട് ഓഫീസുകളിലായി 6,545 പാസ്പോർട്ടുകൾ തിരിച്ചേൽപ്പിക്കപ്പെട്ടു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നമ്മുടെ കേരളമാണ് മുന്നിൽ. ഈ കാലയളവിൽ 3,650 പേരാണ് കേരളത്തിൽ പാസ്പോർട്ട് തിരിച്ചേൽപ്പിച്ചത്. തമിഴ്നാട്ടിൽ 2,946 പേരും ഈ സമയത്ത് പാസ്പോർട്ട് തിരിച്ചേൽപ്പിച്ചു. ഓരോ മാസവും ശരാശരി 11,422 ഇന്ത്യക്കാർ തങ്ങളുടെ പൗരത്വം ഉപേക്ഷിക്കുന്നതായാണ് കണക്ക്. കഴിഞ്ഞ 10 വർഷത്തെ കണക്കുകൾ പരിശോധിച്ചാൽ ഏറ്റവും കുറവ് ആളുകൾ പൗരത്വം ഉപേക്ഷിച്ചത് 2020ലാണ്. 85,256 പേർ മാത്രമാണ് ഈ കാലയളവിൽ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ചത്. ഒരുപക്ഷെ കോവിഡ് ആകാം അതിനൊരു കാരണം. മറ്റ് വർഷങ്ങളിലെ കണക്കുകൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിക്കുന്നത് തന്നെയാണ്. 2015-ൽ 131,489 പേരും 2016-ൽ 141,603 പേരും 2017-ൽ 133,049 പേരും 2018-ൽ 134,561 പേരും 2019-ൽ 85,256 പേരും 2021-ൽ 163,371 പേരും 2022-ൽ ഏറ്റവും കൂടുതൽ 225,620 പേരും. അങ്ങനെയാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 2011 മുതൽ 16,63,440 പേർ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ചതായി ഈ വർഷം ഫെബ്രുവരിയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പാർലമെന്റിൽ വ്യക്തമാക്കിയിരുന്നു. 1955 ഇന്ത്യൻ പൗരത്വ നിയമപ്രകാരം ഇന്ത്യൻ വംശജർക്ക് ഇരട്ട പൗരത്വം അനുവദനീയമല്ല. ഒരു വ്യക്തി എപ്പോഴെങ്കിലും ഇന്ത്യൻ പാസ്പോർട്ട് കൈവശം വയ്ക്കുകയും മറ്റൊരു രാജ്യത്തിൻ്റെ പാസ്പോർട്ട് നേടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ ഇന്ത്യൻ പാസ്പോർട്ട് ഉടനടി സമർപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊരു രാജ്യത്ത് സ്ഥിരതാമസത്തിന് അനുമതി ലഭിക്കുന്നവർ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിക്കുകയാണ് പതിവ്. അതേസമയം ഗോവയിൽ നിന്നുള്ളവർ ഇന്ത്യ വിട്ടുപോകാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഗോവ ഇന്ത്യൻ യൂണിയനിൽ ലയിക്കുന്നതിന് മുൻപ് അതായത് 1961 മുൻപ് ഗോവയിൽ ജനിച്ചവരുടെ 2 ഭാവി തലമുറകൾക്ക് വരെ പോർച്ചുഗീസ് പൗരന്മാരായി രജിസ്റ്റർ ചെയ്യാനാകുമെന്ന് വ്യവസ്ഥ ചെയ്തിരുന്നു. പോർച്ചുഗീസ് പാസ്പോർട്ട് ഉടമയ്ക്ക് ബ്രിട്ടനും യൂറോപ്യൻ യൂണിയനും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിലേക്ക് വിസാരഹിത പ്രവേശനം സാധ്യമാകും. ഈ അവസരം പ്രയോജനപ്പെടുത്താനായാണ് പലരും ഗോവയിൽ നിന്നും പോകുന്നത്. എന്നാൽ കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നും വിദേശങ്ങളിലേക്ക് തൊഴിൽ തേടി പോകുന്നവർ അതത് രാജ്യങ്ങളിൽ പൗരത്വം സ്വീകരിക്കുന്ന രീതിയും വർദ്ധിച്ചു വരുന്നുണ്ട്. ആരോഗ്യ മേഖലയിലും അതുപോലെ വിദ്യാഭ്യാസ മേഖലയിലും സാങ്കേതിക മേഖലയിലും പ്രാവീണ്യം നേടിയ യുവാക്കളാണ് ഇന്ത്യയിൽ നിന്നും മറ്റു രാജ്യങ്ങളിലേക്ക് ഇതുപോലെ ചേക്കേറുന്നത്.
ഇവർ മാത്രമല്ല അതിസമ്പന്നരും ഇന്ത്യയ്ക്ക് പുറത്ത് ജീവിക്കാനാണത്രേ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നത്. കഴിഞ്ഞ വർഷം ഏതാണ്ട് 7500 സമ്പന്നർ ഇന്ത്യ വിട്ട് മറ്റു രാജ്യങ്ങളിൽ താമസമുറപ്പിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹെൻലെ പ്രൈവറ്റ് ഹെൽത്ത് മൈഗ്രേഷൻ റിപ്പോർട്ട് 2023 പ്രകാരം ഈ വർഷം ഏതാണ്ട് 6500 സമ്പന്നർ ഇന്ത്യ വിട്ടുപോകുമത്രേ. 8.2 കോടി രൂപയോ അതിൽ കൂടുതലോ സമ്പാദ്യമുള്ള ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽ കാറ്റഗറിയിൽ പെട്ടവരാണ് ഇവർ ഈ പോകുന്നവർ. ഓസ്ട്രേലിയ, UAE, സിംഗപ്പൂർ, USA, സ്വിറ്റ്സർലൻഡ് എന്നീ രാജ്യങ്ങളിലേക്കാണ് സമ്പന്നർ ഈ വർഷം ചേക്കേറിയതെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. സാധാരണക്കാരായ ആളുകൾ മാത്രമുള്ള ഒരു ഇന്ത്യയിലേക്കാണോ നമ്മുടെ യാത്ര എന്ന സംശയം ഉയരുക സ്വാഭാവികം. ഇന്ത്യയിലെ വിവിധ തൊഴിൽ മേഖലയിൽ പ്രാഗൽഭ്യം നേടിയ ചെറുപ്പവും സമ്പന്നരുമായ നിക്ഷേപകരും ഈ രാജ്യം വിട്ടുപോയാൽ പിന്നെ ഇവിടെ അവശേഷിക്കുന്നത് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടത് ഭരണകൂടം തന്നെയാണ്.